ಏನು ನಡೀತಾ ಇದೆ ಅದರಲ್ಲಿ ಪ್ರಾಮುಖ್ಯವಾಗಿ ಇರುವಂತ ಒಂದು ವಿಷಯ ಈ ಹೂಮುಡಿ ಅನ್ನುವಂಥದ್ದು. ಅದರ ಬಗ್ಗೆ ಒಂದಷ್ಟು വിചാരಗಳನ್ನು നാവീക തെളിയിക്കേണ്ടത്. എന്താ ഈ പൂമുടി ഇതിനെ കുറിച്ചിട്ടൊന്ന് പറയൂ. നിങ്ങളുടെ പേര്? എൻ്റെ പേര് പ്രദീപ് മണക്കാടൻ. പിന്നെ ഞാനിവിടെ പൂമുടി കുറേ സ്ഥലത്ത് കഴിച്ചതാണ്. പിന്നെ പൂമുടി എന്ന് പറഞ്ഞാൽ ഇത് പാടാർകുളങ്ങര ഭഗവതിയാണ്. ഈ തെയ്യത്തിൻ്റെ ഈ ഭഗവതിയമ്മയുടെ യഥാർത്ഥ പേര് ലക്ഷ്മി ദേവിയാണ്. അതായത് ഇത് വടക്കുന്ന് ഇത് പാടാർകുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്നാണ് ഈ തെയ്യത്തിൻ്റെ ഉത്ഭവം. വടക്ക് അല്ല തെക്ക്. അപ്പോൾ കടലരികെ പോയതോർ ചീറുമ്പ 4 വരും, മലയരികെ പോയതോർ പുലിക്കടാങ്ങളെ വരും, കരയിൽ വന്നതാണ് പാടാർകുളങ്ങര ഇവർ. അപ്പോൾ അങ്ങനെ ആടുന്ന് ഇങ്ങോട്ട് വന്ന ഉത്ഭവത്തിൻ്റെ സ്ഥലത്ത് സാധാരണ പാടാർകുളങ്ങര ഭഗവതിയുടെ മുടി എന്ന് പറഞ്ഞാൽ പിന്നെ കൊണ്ടൽ മുടിയാണ്. അതായത് ഒരു അരയാലിൻ്റെ ഇല പോലെയാണ് ശരിക്കും മുടി വേണ്ടത്. അപ്പോൾ ഓരോ സ്ഥാനത്തെത്തുമ്പോൾ ആ സ്ഥാനത്തിൻ്റെ മഹിമയും ഇതെല്ലാം ഇത് നോക്കുമ്പോൾ പിന്നെ ഇത് മാറും. സത്യത്തിൽ പറഞ്ഞാൽ ഇതിൻ്റെ 5 അടി പിന്നെ ഇത് അതായത് തോറ്റങ്ങളുണ്ട്, ഇതിനെ സ്തുതിക്കുന്ന കാര്യങ്ങളുണ്ട്. അതെല്ലാം ഒരേ ഇതാണ്, ഒരേ തോറ്റാണ്. ഇനി ചെല്ലുന്നതും ആ ചെല്ലുന്നതും ഒരേ തോറ്റാണ്. പക്ഷെ ഇങ്ങോട്ട് എത്തുമ്പോൾ ഒടയും മുടിയായിട്ടാണ്. വലിയ മുടി സാധാരണ നമ്മൾ 42 മുടിയിലെ നമ്മളെ നീലേശ്വരം കഴിഞ്ഞിട്ടില്ല, നീലേശ്വരം വരെ ഇതന്നെ. നീലേശ്വരം ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒടയും മുടിയുള്ള സ്ഥലമുണ്ട്, പാടാർകുളം വയലറേക്കാന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ ഒടയും മുടിയിലെ പാടാർകുളങ്ങര ഭഗവതി ഉണ്ട്. അതിന് പുറമെ പിന്നെ ഇത് ആടെ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒടയും മുടിയാണ്, അതായത് പാറസ്ഥാനത്ത്. പിന്നെ അങ്ങനെ കുറച്ച് പഞ്ചവാദിച്ചേര് അവരുടെ അടുത്ത്. അതുപോലെ ഇട നമ്മളെ ചെറുപ്പത്തിൽ വരുമ്പോഴേ ഇങ്ങനെ ഒടയും മുടി വെച്ചിട്ട് തന്നെ തെയ്യാണ്. അത് പറഞ്ഞാൽ സൗമ്യമായിട്ടുള്ള തെയ്യാണ്. ലക്ഷ്മി ദേവിയാണ്. ഈ ലക്ഷ്മി ദേവിയെ അവതരിച്ചതാണ്. അതിനൊരു ഇതുണ്ട്, മറ്റേ ദേവിക്ക് ഇഷ്ടം സ്വർണ്ണമാണ്. സ്വർണത്തിനോട് ഇഷ്ടമുള്ള ദേവിയാണ്. അതായത് പിന്നെ പണ്ട് ഒരു കുഞ്ഞിക്ക് സ്വർണം കിട്ടുന്ന സമയത്ത് ഇത് ആ സ്വർണം എടുക്കാൻ പോകുന്ന സമയത്ത് ഒരു വെള്ളത്തിൻ്റെ അടുത്ത് ഒരു മുതല കണ്ടിട്ട് അതിൽ നിന്നാണ് ഈ തെയ്യത്തിൻ്റെ ഉത്ഭവം പറയുന്നത്. അപ്പോൾ തെയ്യം ഈ മുതല എന്താക്കി പറഞ്ഞാൽ ഈ കുഞ്ഞിനെ ഒതുങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഈ കുഞ്ഞിനെ ഈ ദേവി എന്താക്കി ഈ മുതലിനെ ചവിട്ടിയിട്ട് അവിടെ ശിലയാക്കി, അതായത് കല്ലാക്കിയിട്ട് മറിച്ചിട്ട് ആ കല്ലിൻ്റെ സ്ഥലം ഇപ്പം ഉണ്ട് അവിടെ പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന് അതിൻ്റെ കാവിലെടുത്ത്. അവിടെ നിന്നാണ് ദീപവും തിരിയും കൊണ്ടുവന്നിട്ടാണ് പല സ്ഥലത്തും തെയ്യം കഴിപ്പിക്കല്. പിന്നെ പല സ്ഥലത്തും അവിടുന്ന് ആ പാടാർകുളം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ദീപവും തിരിയും എടുത്തിട്ടാണ് എല്ലാ സ്ഥലത്തും കഴിക്കല്. അപ്പോൾ ആടുന്ന് വടക്ക് തെക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പല സ്ഥലത്ത് അങ്ങനെ വെള്ളം കൂടി ഉത്ഭവിച്ചു. അങ്ങനെയാണ് ഇതിൻ്റെ കഥ. പിന്നെ പൂമുടി ഒടയും മുടിയാണ്. പിന്നെ സാധാരണ നീട്ടുകവി താളവൃത്തം എല്ലാം ഇതിൻ്റെ ദൈവത്തിൻ്റെ സ്തുതികളെല്ലാം ചെല്ലുന്നതെല്ലാം സാധാരണ ഇല്ല പോലെ തന്നെയാണ്. ഇത് ഒടയും മുടി എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. ലക്ഷ്മി ദേവിയാണ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ഇങ്ങോട്ട് വരുമ്പോൾ മാറുന്നത്. ഇവിടുത്തെ കഥ ഇങ്ങനെ ഇവിടെ ഇവിടുത്തെ സ്ഥാനത്ത് ഒരു പിന്നെ പണ്ട് വിചാരിച്ചു പറഞ്ഞ ഒരു ഇതുണ്ട്, കൊല്ലംകൂടി എന്നാണ് ഇവിടെ പറയല്. ആ ഒരു സ്ഥാനത്തേക്ക് ദേവി ഇങ്ങനെ വരുമ്പോൾ കടലരികയും വരുമ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ഈ സ്ഥാനത്ത് വന്നിട്ട് ഉത്ഭവിച്ചതാണെന്നാണ്. അങ്ങനെ വന്നിട്ടാകുമ്പോൾ ആ ദേവിക്ക് ഇവിടെ ഇങ്ങനെ സ്ഥാനമുണ്ട് എന്നുള്ളത് രാശിയിൽ തെളിഞ്ഞു. അങ്ങനെ ദേവീനെ കുടിയിരുത്തി. ഇതിപ്പോ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇതിന്റെ വസ്തു ഇത് പിന്നെ നമ്മളെ ഇതില് ഇതിനെന്ത് പറയല്, നമ്മളെ ഇതില് മുള എന്ന അറിയാലോ. പിന്നെ ഉയ്യ പറയും. ഉയ്യ പറഞ്ഞാൽ ഇതാണ് കവുങ്ങിന്റെ, അതിനൊന്നും എന്ത് പറയലേ അറിയില്ല നമുക്ക്. അത് ചെത്തിയിട്ട് അത് ഇതുപോലെയാക്കും ഉരുട്ടിയിട്ട് ഇങ്ങനെയാക്കും. ഇത് കവുങ്ങാണ്. ആ കവുങ്ങാണ്. അത് 42 മുടിക്ക് 42 അടി അടിക്കും. 42 അടി അടിച്ച് അതാണ് വലിയ മുടി. ഇത് സാധാരണ ചെറിയ മുടി. ഈ നമുക്ക് ഈ ആനപ്പന്തിന് കണക്കായിട്ടുള്ള മുടിയാണ്. ഇത് സാധാരണ ഒരു 9 വാക്ക് വരുത്തായിരിക്കൂലേ. 9 വാക്ക് നമ്മളെ ഒരു ഇതാണ്. 9 നമ്മൾ ചെയ്യുന്നതാണ്. ഇതിനൊരു കണക്കുണ്ട്. ഇത് ഈടുന്ന് തൊട്ടിട്ട് 1 2 3 4 5 6 7 ഇത് 7 വാക്ക് വരുന്നത്. അങ്ങനെ 9 11 മെയിൻ 42 അടി മുടി. 42 അടി പറഞ്ഞാൽ വലിയ മുടിയായി. നമ്മൾ സാധാരണ ഇപ്പൊ മിനിയാന്ന് കാപ്പാട്ട് പെരുങ്കളിയാട്ടം കണ്ടിട്ട് ആ പെരുങ്കളിയാട്ടത്തില്ല. അതാണ് അതിന്റെ ഈ മുടിയുടെ സങ്കല്പം. ഇത് മുടി പറഞ്ഞാൽ ദേവി മുടി അഴിച്ചിട്ടിട്ട് ദേവി മുടി ദാരികനെ കൊല്ലാൻ വേണ്ടിട്ട് മറ്റേ മറിച്ച് അഴിച്ചിട്ട സങ്കല്പമാണ് വലിയ മുടി. ആ സങ്കല്പമാണ് ഈ പൂമുടി. അതായത് ഈ മുടീനെ നമ്മ പെണ്ണുങ്ങ മുടി കെട്ടിയിട്ട് അഴിച്ചിടുന്ന സങ്കല്പമാണ് ഇത്. മറ്റേ ഇപ്പൊ ചോദമേര മുടിയില്ലേ, അത് മുടി നമ്മളിങ്ങനെ മുടി കെട്ടുന്നത്. ആ വട്ടമുടിക്കുള്ള സങ്കല്പം മുടി ഇങ്ങനെ കെട്ടുന്നത്. വലിയ മുടിക്കുള്ള സങ്കല്പം മുടി അയച്ചിട്ടുള്ള സങ്കല്പം. അങ്ങനെയാണ് ഇതിന്റെ കഥകൾ പറയുന്നത്.
ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.